ഹലോ ഫ്രണ്ട്സ്, ബാച്ചിലർ ഷെഫിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അല്പം കേരള സ്പൈസി മിച്ചറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് സ്പൈസി കേരള മിച്ചർ. നമുക്ക് വീഡിയോയിലേക്ക് നോക്കാം. 2 കപ്പ് കടലമാവ് ഒരു ബൗളിലേക്ക് ഇട്ടു. പിന്നെ ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് 1 കപ്പ് അരിപ്പൊടി ചേർത്തു. 1 സ്പൂണ് പഞ്ചസാര ചേർത്തു. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അല്പം മഞ്ഞൾപ്പൊടി ചേർക്കുക. അല്പം മതി, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുളക് പൊടി ചേർക്കുക. മുളക് പൊടി നമ്മൾ വീണ്ടും ചേർക്കുന്നുണ്ട്, അപ്പം ആവശ്യത്തിൽ കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു 1.5 സ്പൂണ് മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കായപ്പൊടി ചേർക്കുക. കൂടിപ്പോകരുത്, കയ്പ്പ് വരും. ഇത്ര കായപ്പൊടി ചേർത്താൽ മതി. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പൊടികളെല്ലാം എല്ലാ സ്ഥലത്തും എത്താൻ വേണ്ടിയിട്ട് നന്നായി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം വെള്ളം ചേർത്ത് നമ്മുടെ നൂൽപുട്ടിനൊക്കെ കുഴക്കില്ലേ, ആ പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കണം. നൂൽപുട്ടിന് കിട്ടുന്ന ആ പരുവത്തിലേക്ക് നമ്മൾ നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ല രീതിയിൽ നമുക്ക് ആ ഒരു ടെക്സ്ചറാണ് നമുക്ക് നമ്മുടെ മാവ് ആവേണ്ടത്, നൂൽപുട്ടിൻ്റെ രീതിയിൽ. ഇപ്പം നല്ല രീതിയിൽ നമുക്ക് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നൂൽപുട്ടിന് ഏറ്റവും ചെറിയ അരിപ്പപാത്രം, ഏറ്റവും ചെറിയ ഇത് അച്ചിട്ടിട്ട് നമുക്ക് നൂൽപുട്ട് മേക്കറിലേക്ക് നമുക്ക് നമ്മുടെ മാവിട്ട് തിളച്ച എണ്ണയിൽ നമുക്കിത് വറുത്ത് കോരിയെടുക്കണം. നമ്മുടെ നൂൽപുട്ട് ഉണ്ടാക്കണ പോലെ തന്നെ ഇത് നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്ത് നമ്മൾ നൂൽപുട്ടിന് എങ്ങനെ ഉണ്ടാക്കുന്നോ അതുപോലെ ആണ് നമ്മൾ ഇതിനകത്തിട്ടുന്നത്. എന്നിട്ടിത് നമുക്ക് വറുത്ത് കോരണം. അധികം കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ ഒരു കരിചവ് വരും. നമുക്ക് പെട്ടെന്ന് ഇതാവും. ഒരു 2 മിനിറ്റിനുള്ളിൽ ഇത് വെന്താവുന്നതാണ്. നമ്മൾ നല്ല രീതിയിൽ പ്രസ്സാവുകയാണെങ്കിൽ നമുക്ക് എടുക്കാൻ കുറച്ച് വറുത്ത് കോരാൻ എളുപ്പമായിരിക്കും. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക്, ഇതിപ്പോൾ നമ്മളായിട്ടുണ്ട്, വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ വറുത്ത് കോരിയെടുക്കുകയാണ്. ഇതുപോലെ നമ്മുടെ ബാക്കിയുള്ള മാവെല്ലാം നമ്മൾ ഇതുപോലെ വറുത്ത് കോരണം. ഇപ്പം നമ്മുടെ മാവെല്ലാം നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ ഉപയോഗിച്ച് നമുക്ക് ചെറുതാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ പല രീതിയിൽ പല വലിപ്പത്തിലുള്ളതല്ലേ, അപ്പോൾ നമുക്കത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പൊടിച്ച് മാറ്റുക. പൊടിക്കല്ല, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. പൊട്ടിച്ചെടുക്കുക, അങ്ങനെ വേണം പറയാം. പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം തന്നെ നല്ല കളറുണ്ട് മിച്ചറിന്. ഇത് നമ്മൾ ചേർത്ത മഞ്ഞൾപ്പൊടിയുടെയും മുളക് പൊടിയും കളറാണ് ഇപ്പോൾ ഈ കാണുന്നത്. അധികം എരിവ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്നും അഡീഷണൽ ചേർക്കാതെ ഉപ്പ് മാത്രം ചേർത്ത് നമുക്ക് ഇപ്പം തന്നെ കഴിക്കാവുന്നതാണ്, രീതിയിലെടുക്കാവുന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സ്പൈസി മിച്ചറാണ്. നമ്മുടെ ബാച്ചിലേഴ്സിനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നമ്മുടെ എരിവ് കൂടുമ്പോഴാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മിച്ചറാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം നമ്മുടെ എല്ലാം നന്നായി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു 3-4 വെളുത്തുള്ളി, തൊലി കളയാത്ത വെളുത്തുള്ളി, പിന്നെ അല്പം കറിവേപ്പില, ഇതെല്ലാം എണ്ണയിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. കരിക്കരുത്, അധികം കരിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് ചേർക്കാം, ഈ മിച്ചറിലേക്ക് ചേർക്കാം. ഈ വെളുത്തുള്ളിയുടെയും കറിവേപ്പിലേൻ്റെയും ഒരു രുചി വരുന്ന, ഒരു ഫ്ലേവർ വരുന്നത് നല്ലതാണ് മിച്ചറിന്. ഇനി നമുക്ക് നമ്മുടെ കടല ചേർക്കാം. കടല ഇപ്പം ഞാൻ നമ്മുടെ ഒരു അത്യാവശ്യം കടല ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ നമുക്ക് രുചി നമ്മുടെ ഓരോരുത്തരുടെ അളവനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. ഉപ്പ് ചേർത്തു. മുളക് പൊടി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി. ഞാൻ നല്ല രീതിയിൽ സ്പൈസി ആയിട്ടാണ് ചേർക്കുന്നത്, അപ്പോൾ അത്യാവശ്യം മുളക് ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരണം മുളക് പൊടി ചേർക്കാവുന്നതാണ്. കാശ്മീരി ചില്ലി ഒന്നുമല്ല, സാധാ മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി ആണെങ്കിൽ കുറച്ചുകൂടെ കളർ കിട്ടും. ഞാൻ സാധാ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ മിക്സർ റെഡിയായി. ഇത്രേ ഉള്ളൂ. നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഈ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ വെളുത്തുള്ളി മാറ്റി വെക്കണം. കാരണം നമ്മളറിയാതെ കടിക്കുമ്പോഴൊക്കെ വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവർ കിട്ടുകയാണെങ്കിൽ ഒരു എന്താ പോലെ ആയിരിക്കും. അതുകൊണ്ട് നമ്മളിപ്പോൾ മൂന്നോ നാലോ എങ്ങാണ്ട് വെളുത്തുള്ളിയാണ് അല്ലിയാണ് ഇട്ടിരിക്കുന്നത്. അത് നമുക്ക് തിരഞ്ഞു പിടിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിക്സർ റെഡിയായി. ഞാൻ കൈ ഉപയോഗിച്ചൊന്നും കൂടെ ശരിക്കൊന്ന് മിക്സ് ചെയ്യുകയാണ്.
അങ്ങനെ നമ്മുടെ കേരള സ്പൈസി മിക്സർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. മിക്സ്ചറാണോ എന്നൊന്നും എനിക്കറിയില്ല. കേരള മിക്സർ എന്തായാലും മനസ്സിലായല്ലോ. അപ്പം ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.